നിങ്ങളൊരു അടിപൊളി വയർലെസ് ഇയർബഡ്സ് നോക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു OnePlus പ്രേമിയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് OnePlusൻ്റെ ഒരു അടിപൊളി പുതിയ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, OnePlus Nord Buds 2R എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് വന്നിരിക്കുകയാണ്. ഈ പ്രൊഡക്റ്റിന് ഏകദേശം 2200 രൂപയുടെ അടുത്താണ് വില വരുന്നത്. ഇതിൻ്റെ അകത്ത് 12.4mm ഒരു ഡ്രൈവർ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഏകദേശം ബാറ്ററി ബാക്കപ്പ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 35 mAh ഒരു ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ കേസിലാണെങ്കിൽ ഏകദേശം 38 മണിക്കൂറിൻ്റെ ബാറ്ററി ബാക്കപ്പും അവർ അവകാശപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ അല്ലാത്തപ്പോൾ പ്ലേ ടൈമാണ് നിങ്ങൾ നോക്കുന്നത്, ഏകദേശം 6 to 8 hours വരെ ബാറ്ററി ബാക്കപ്പും അവർ പറയുന്നുണ്ട്. കൂടെ തന്നെ ഗെയിമിങ്ങും അതുപോലെ തന്നെ ഇക്വലൈസേഷൻ മോഡ്സിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻസലേഷൻ വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാം കൊണ്ടും നല്ല ഒരു ഫീച്ചറൊക്കെ ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ IP55 വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ബ്ലൂടൂത്ത് വേർഷൻ 5.3 ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ